മലപ്പുറം തിരൂർ തെക്കൻ കുറ്റൂർ സ്വദേശി മുഹമ്മദ് സിനാൻ എന്ന 10 വയസ്സുകാരനാണ് ചെറുപ്രായത്തിൽ തന്നെ കൃഷിയിലൂടെ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. പിതാവിൽ നിന്ന് കണ്ടു മനസ്സിലാക്കിയ പാഠങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാണ് ഈ മിടുകൻ കാർഷിക മേഖലയിൽ ഇപ്പോൾ തിളങ്ങുന്നത്. മുഹമ്മദ് സിനാൻ കാണാനാളൊരു കുഞ്ഞനാണെങ്കിലും ഈ മിടുക്കിന്റെ പ്രവൃത്തികൾ ഇന്ന് ജനശ്രദ്ധ നേടുകയാണ്. അതിരാവിലെ ഉറക്കമുണരുന്ന സിനാൻ സ്കൂളിൽ പോകുന്നതിന് മുൻപ് പിതാവ് യൂസഫിനൊപ്പം നെല്ലും പച്ചക്കറിയും ഒക്കെ കൃഷി ചെയ്യാനായി പാടത്തേക്കിറങ്ങും. പിന്നെ മണിക്കൂറുകളോളം ഇവിടെയാണ്. എനിക്കിത് നല്ല ഇഷ്ടമാണ്. പിന്നെ പശുക്കളായിട്ട് കുളിപ്പിക്കുന്നതൊക്കെ എൻ്റെ ഉപ്പ വലിയ കർഷകനാണ്. അപ്പൊ ഞാന് അയില് കൃഷി ചെയ്ത് ഇതായി. ഞാൻ ചെറുപ്പം മുതലേ ഉപ്പാൻ്റെപ്പം നടക്കലിറങ്ങിയൊരു വലിയ കർഷകനാണ് ആഗ്രഹം. വീട്ടിൽ 4 കന്നുകാലികളുണ്ട്. ഇവയെന്ന് പറഞ്ഞാൽ സിനാന് ജീവനാണ്. ഇവയെ മേയ്ക്കാൻ കൊണ്ടുപോകുന്നതും അരുമയോടെ കുളിപ്പിക്കുന്നതും എന്തിനേറെ പാൽ കറക്കുന്നതും ഈ കൊച്ചുമിടുക്കനാണ്. മുഹമ്മദ് സിനാന്റെ പിതാവ് യൂസഫ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ചാണ് നാട്ടിൽ കൃഷിയുമായി സജീവമായത്. ഓന് എന്തൊക്കെ കൃഷി എന്ന് പറഞ്ഞാൽ ഓനക്ക് എല്ലാ കൃഷിനോടും ഒരു കമ്പുള്ള ആളാണ്. ഒരു കൃഷി എന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും പറയില്ല. മീൻ വളർത്തുന്നതിലാണെങ്കിൽ അതിൽ എല്ലാവർക്കും മുന്നിൽ വരും. പച്ചക്കറി ആണെങ്കിൽ അതുണ്ടാക്കാൻ റെഡി ആയിട്ട് മുന്നിൽ വരുന്നുണ്ട്. അത് ട്രെയിൽ ഉണ്ടാക്കുകയാണെങ്കിലും ഓൻ തന്നെ ഉണ്ടാക്കൽ, ട്രെയിൽ വിത്തിട്ടിട്ട് തൈ ഉണ്ടാക്കൽ, പിന്നീട് ഈ സ്ഥലത്ത് കൊണ്ടുവരും നടു. നെല്ല്, വാഴ, പടവലം, മുളക് എന്നിവയെല്ലാം സിനാന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഭാവിയിൽ വലിയ കർഷകനാകണമെന്നാണ് ആഗ്രഹം. സിനാന്റെ ഈ മിടുക്കിന് നിരവധി അംഗീകാരങ്ങളും ഈ ചെറിയ കാലയളവിൽ തേടിയെത്തിയിട്ടുണ്ട്. മുഹമ്മദ് സിനാൻ എന്ന ഈ 10 വയസ്സുകാരന് കൃഷി ഒരു കുട്ടിക്കളിയല്ല. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടുകൂടിയാണ് അവൻ കൃഷിയിലെ ഓരോ പാടത്തെയും നോക്കിക്കാണുന്നത്. ക്യാമറമാൻ മുനീഫ് തിരൂരിനൊപ്പം ഷഹദ് റഹ്മാൻ, 24 തിരൂർ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷമുണ്ട്. കാരണം ഒരു കാലത്ത് കൃഷി എന്ന് പറഞ്ഞ മേഖല പൂർണ്ണമായിട്ടും അവഗണിച്ചു തുടങ്ങിയിരുന്നു കേരളത്തിൽ. എന്നാൽ ഇന്ന് കൃഷിയിലേക്ക് ചേക്കേറുന്ന ആൾക്കാരുടെ, കുട്ടി കർഷകരുൾപ്പെടെ എത്രയോ ആളുകളാണ്. ഈ കോവിഡ് വരുത്തിയ ഒരു നല്ല മാറ്റമായി കാണും. ഏത് തൊഴിലും അന്തസ്സോടെ ചെയ്യാൻ കഴിയുമെന്ന് ആളുകൾ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, നമ്മൾ കൃഷിയിലൊക്കെ സമ്പന്നത പഴയതുപോലെ നേടുകയാണെങ്കിൽ ആന്ധ്രയിൽ നിന്നും ഇങ്ങനെ അരി കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടെ തന്നെ വിളയിക്കാം. കൃഷി ഒരു ലാഭകരമായ പണിയാക്കി മാറ്റുകയും ചെയ്യാം.